വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ദിവാലി സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദിവാലി ആയതുകൊണ്ട് തന്നെ ഞാനൊരു സ്പെഷ്യലായിട്ടൊരു മിൽക്ക് കോക്കനട്ട് ലഡുവിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. കൂടാതെ ചെറിയ കുറച്ച് വിശേഷങ്ങളും പടക്കമല്ല, എന്നാലും കുറച്ചിങ്ങനെ കമ്പിത്തിരി പൂത്തിരി അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് പൊട്ടിക്കുന്നതും കത്തിക്കുന്നതായിട്ടുള്ള വീഡിയോസും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ, ദിവാലി സ്പെഷ്യൽ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മിൽക്ക് കോക്കനട്ട് ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്ക് കോക്കനട്ട് മിൽക്ക് ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് 2 ഗ്ലാസ് പാലാണ്. ഇത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് പാലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും, അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കോക്കനട്ടാണ്, അതായത് ഫ്രഷ് ആയിട്ട് തിരികെ തേങ്ങയാണ് കേട്ടോ ഇതിന് യൂസ് ചെയ്യുന്നത്. ഇതും സെയിം അളവ് തന്നെയാണ്, 2 കപ്പാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ പാലിലോട്ട് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഫ്രഷ് തേങ്ങ എടുക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ സെയിം അളവ് തന്നെയാണ്, 2 കപ്പ് പാലും 2 കപ്പ് തേങ്ങയാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കൈവിടാതെ തന്നെ മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ പാല് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. ഇതേ സെയിം ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബർഫി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മൾ റൗണ്ടിൽ ഉരുട്ടിക്കഴിഞ്ഞാൽ ലഡു ആവും, സ്ക്വയറായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ബർഫി ആവും കേട്ടോ, സെയിം തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് ഏലക്ക പൊടിച്ചതാണ്. ഇത് ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. അത് നന്നായിട്ട് ചേർത്തൊടുത്ത് മിക്സ് ചെയ്യുക, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പഞ്ചസാരയാണ്. അത് ആവശ്യത്തിനുള്ള മധുരത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരണം, അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ എടുക്കാതെ തന്നെ മിക്സ് ചെയ്യണം, അതാണ് ഇതിൽ കുറച്ചൊരു ബുദ്ധിമുട്ട്. ബാക്കിയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, നല്ല ഡ്രൈ ആയി വരണം. ഇപ്പോൾ ഏകദേശം ജസ്റ്റ് ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, ഇനി നന്നായി വരണം. ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം 2 സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഒരു കുറച്ച് നേരം കൂടെ ആകുമ്പോൾ തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പാലും എല്ലാം നന്നായിട്ട് വറ്റി വരും. അപ്പോഴാണ് നമുക്ക് ലഡു ആയിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഡ്രൈ ആയി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്, വിട്ട് വരാനാണ്. കാരണം കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ നല്ല പാടാണ് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളൊരിതാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നമുക്ക് നിരപ്പാക്കി കൊടുക്കാം. സെയിം ഇതായിട്ട് തന്നെ നമുക്ക് ബർഫി ആയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ലഡു ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിരത്തി കൊടുക്കുക. ഇനി ഇതിലോട്ട് കാഷ്യൂനട്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് പിന്നീട് ബോൾസാക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. ഞാൻ ലഡുവിന് വേണ്ടിയിട്ട്
ഉരുളകളാക്കുകയാണ്. ഓൾറെഡി ഞാൻ കുറച്ച് ആക്കിയതായിരുന്നു, പക്ഷേ ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ തന്നെ റൗണ്ടാക്കി എടുക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഉരുട്ടി ബോൾസാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇതേ സെയിം വെച്ചിട്ട് തന്നെ ബർഫി ഞാൻ പറഞ്ഞല്ലോ, സെയിം തന്നെയാണ്. നിങ്ങൾ ഉരുട്ടണതിന് പകരം സ്ക്വയർ ഷേപ്പാക്കി എടുത്താൽ മതി. പക്ഷേ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ ഈ കോക്കനട്ട് ആയതുകൊണ്ട് കുറച്ച് പാടാണ്, നല്ല ഷേപ്പിലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടി ബോൾസാക്കി എടുക്കാം. എന്നിട്ടിനി ടേസ്റ്റ് ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ ഇതാ ലഡു ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നല്ല സോഫ്റ്റാണ് കേട്ടോ, പടക്കത്തിൻ്റെ സൗണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മിൽക്ക് കോക്കനട്ട് ലഡു എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എപ്പോഴും പറയുന്നത് തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെ തന്നെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് വരുന്നവരിക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ഹാപ്പി ദീപാവലി, ബൈ.